കൂട്ടുകാരെ, ഇത് എന്റെ കഥയാണ്. ഞാനാണ് കുഞ്ഞു കുഞ്ഞുമുയൽ. എല്ലാരും എന്നേക്കാൾ വലുതാ, എന്റെ അച്ഛനും അമ്മയും ഒക്കെ. എന്റെ അച്ഛന് ഭയങ്കര തടിയാ. ഈ പ്രാവിന് എന്നേക്കാൾ വലുപ്പമുണ്ട്. ഈ കാബേജും എന്നേക്കാൾ വലുതാ. ഈ മരം എന്നേക്കാൾ എത്ര വലുതാ. പക്ഷേ എനിക്ക് ഏതാണ്ട് ഈ ക്യാരറ്റിനോളം വലുപ്പമുണ്ട്. ഞാൻ എന്നും ഭക്ഷണം കഴിക്കും, ഉറങ്ങും, കളിക്കും. എന്നിട്ടെന്താ, എന്നും വലുപ്പം നോക്കുമ്പോൾ എനിക്ക് ക്യാരറ്റിനോളം വലുപ്പം മാത്രം. അയൽപ്പക്കത്തെ മുയലൊക്കെ എന്നെ ഇടിക്കും, തൊഴിക്കും. പിന്നെ ഞേ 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 കുഞ്ഞി കുഞ്ഞി മുയലേ എന്ന് വിളിച്ച് കളിയാക്കും. ഞാൻ എന്താ ചെയ്യാ? ഞാനൊരു കുഞ്ഞി കുഞ്ഞി മുയലല്ലേ. എന്റെ അമ്മ എന്നെ കെട്ടിപ്പിടിക്കും. എനിക്ക് എന്റെ കുഞ്ഞി കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടാ. എന്നിട്ട് അമ്മ എനിക്കൊരു ഉമ്മ തരും. എന്റെ അച്ഛൻ ചോദിക്കും, അച്ഛന്റെ വലിയ കുട്ടിക്ക് സുഖല്ലേ? ഞാൻ വലിയ കുട്ടിയൊന്നുമല്ലെന്ന് എനിക്കറിയാലോ, പിന്നെന്താ. ഞാൻ എല്ലാ ദിവസവും വലുതാവണേ എന്ന് പ്രാർത്ഥിക്കും. അതല്ലെങ്കിൽ വലിയ മുയലുകളൊക്കെ ചെറുതാവണേ എന്ന്. ഒരു ദിവസം എന്റെ പ്രാർത്ഥന ഫലിച്ചു. എനിക്കിപ്പോൾ ക്യാറ്റിനേക്കാൾ വലുപ്പമുണ്ട്. പിന്നെയും എന്നും രാത്രി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ എനിക്ക് കാബേജിനേക്കാൾ വലുപ്പമുണ്ട്. ഹായ്, ഞാൻ വളരുന്നുണ്ടേ. പിന്നെയും ഉറങ്ങി വലുതായി. ഒടുവിൽ എനിക്കിപ്പോൾ എന്നെ ഇടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യണ മുയലുകളോളം വലുപ്പമായല്ലോ. പക്ഷേ അവർക്കത് പിടികിട്ടിയിട്ടില്ല എന്നാ തോന്നുന്നത്. അവരിപ്പോഴും പഴയതുപോലെ എന്നെ ഇടിക്കും, തൊഴിക്കും. പിന്നെ ഞേ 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 കുഞ്ഞി കുഞ്ഞി മുയലേ എന്ന് വിളിച്ച് കളിയാക്കും. പക്ഷെ ഇപ്പൊ എന്താ ചെയ്യണ്ടേ, എന്താ പറയണ്ടേ എന്നൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ഞേ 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 എനിക്കിപ്പോ നിങ്ങളുടെ അത്ര വലുപ്പമുണ്ട്. ഞാൻ ഒരു മുയലിന് ഒരു ഇടിയും ഒരു മുയലിന് ഒരു തൊഴിയും കൊടുത്തു. അവരാർക്ക് വിളിച്ച് വീട്ടിലേക്ക് കൊടുത്തു. പേടിക്കണ്ടെന്നാ. ജയിച്ച കാര്യം അച്ഛനോട് പറയാൻ ഞാൻ വീട്ടിലേക്ക് പോയി. മിടുക്കൻ, അച്ഛന്റെ വലിയ കുട്ടി മിടുക്കനാ. അച്ഛൻ എന്റെ കൈ പിടിച്ചു കുലുക്കി. ഇപ്പൊ അച്ഛൻ പറഞ്ഞത് ശരിയാ, ഞാൻ വലിയ കുട്ടി തന്നെയാ. ഇപ്പോൾ സൂര്യൻ എന്തൊരു പ്രകാശം, പക്ഷികളുടെ പാട്ടിന് എന്തൊരു മാധുര്യം, പുല്ലിന് എന്ത് നല്ല പച്ചനിറം. ഈ ലോകം എത്ര സുന്ദരമായിരിക്കുന്നു. ഞാൻ അങ്ങനെ രസിച്ച് പറമ്പിലൂടെ നടന്നു. അവിടെ എന്നേക്കാൾ കുറെ ചെറിയ മുയലുകളെ കണ്ടു. എനിക്ക് പണ്ടുണ്ടായതിനേക്കാൾ വലുപ്പം കുറവാ അവർക്ക്. അത് ഒരു മുല്ലപ്പൂവിനോളം വലുപ്പമില്ലാത്ത കുഞ്ഞു മുയലുണ്ടായിരുന്നു. ഒരു പൊന്തപ്പാടത്തിൽ നിന്നും രണ്ട് വലിയ മുയലുകൾ ഇറങ്ങി വന്ന് അതിനെ ഇടിക്കാനും തൊഴിക്കാനും ഒക്കെ തുടങ്ങി. ഓ, നിനക്കൊരു മുല്ലപ്പൂവിനോളം വലുപ്പമില്ലല്ലോ, നിന്റെ അച്ഛനൊരു തടിയനും മടിയനുമാ, അവരാർത്ത് വിളിച്ചു. അതിനും മുല്ലപ്പൂവിനോളം വലുപ്പമില്ല. ശരി തന്നെ, പക്ഷെ അതിന്റെ അച്ഛനെ പറ്റി ഒരിക്കൽ എങ്ങനെ അറിയാം? ഞാൻ ആലോചിച്ചു. നൃത്തത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളോളം വലുപ്പമുള്ള ആരോടെങ്കിലും കലഹിച്ചുകൂടെ? എന്റെ ചോദ്യം കേട്ട അവർ പേടിക്കണ ഒരു പുഴുത കൊണ്ട് എല്ലാ കണ്ണീരത്ത് കൊണ്ട് കുഞ്ഞുമുയൽ പറഞ്ഞു, നന്ദി ചേട്ടൻ മുയലെ. ഞാനൊരു ചേട്ടൻ മുയലാണ് കുഞ്ഞുനിയാ. പക്ഷെ പണ്ട് ഞാനും നിന്നെ പോലെ കുഞ്ഞു കുഞ്ഞു മുയലായിരുന്നു കേട്ടോ. കുഞ്ഞുമുയലിന്റെ തലയിൽ പതിയെ തലോടി കൊണ്ട് ഞാൻ പറഞ്ഞു, നന്ദി.